അഞ്ജുവിന് സഹപ്രവർത്തകരുടെ അന്ത്യാഞ്ജലി. കഴിഞ്ഞ ദിവസം കാപ്പിമലയിൽ വെച്ചുണ്ടായ ഇടിമിന്നൽ അപകടത്തിൽ മരണപ്പെട്ട ചെറുപുഴ കൊല്ലാട സ്വദേശിനിയും പുളിങ്ങോം വില്ലേജ് ഓഫീസ് ജീവനക്കാരിയായ അഞ്ജുവിൻ്റെ മൃതദേഹം സഹപ്രവർത്തകർക്ക് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനായി പയ്യന്നൂർ താലൂക്ക് ഓഫീസ് അങ്കണത്തിൽ പൊതുദർശനത്തിന് വെച്ചു. പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി സ്വദേശത്തേക്ക് കൊണ്ടുപോകും വഴിയാണ് പയ്യന്നൂരിലെ ഹെഡ് ഓഫീസ് അങ്കണത്തിൽ അന്ത്യാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിയത്. ഇടിമിന്നലിൽ ഭർത്താവായ സോനു സെബാസ്റ്റ്യനും പരിക്കേറ്റിരുന്നു. കനത്ത ജോലി തിരക്കുകൾക്കിടയിൽ കിട്ടിയ ഒഴിവു ദിവസം വൈകുന്നേരത്തോടെ കാപ്പിമല സന്ദർശിച്ചതായിരുന്നു വാഴപ്പള്ളി സോനു സെബാസ്റ്റ്യനും ഭാര്യ അഞ്ജുവും. ഫോട്ടോ എടുക്കുന്നതിനിടയിലാണ് മിന്നൽ ദുരന്തമായി എത്തിയത്. എക്സൈസ് വകുപ്പിൽ ജോലി ചെയ്യുന്ന സോനുവും പുളിങ്ങോം വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്യുന്ന അഞ്ജുവും ഒന്ന് റിലാക്സ് ആകാനാണ് ഞായറാഴ്ച മഞ്ഞപ്പുല്ലിലേക്ക് പോയത്. 1.5 വർഷം മുൻപാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. മിന്നലേറ്റ് വീണ അഞ്ജുവിൻ്റെ വസ്ത്രങ്ങൾ കത്തിക്കരിഞ്ഞു. സോനുവിനും പരിക്കേറ്റു വീണു. പെട്ടെന്നുണ്ടായ കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി. മൊബൈൽ റേഞ്ച് കിട്ടാത്തതും വിവരങ്ങൾ അറിയാൻ വൈകിച്ചു.
ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ.